ധരിച്ചത്, അതിനാ ഞാൻ കിതാബ് ധരിച്ചത്. കേട്ടോ, ഓഡിയൻസും രണ്ട് പക്ഷത്തു നിന്നുള്ളത് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയാണ്. ഒരു അൽഹംദുലില്ലാ, ഇങ്ങെടുക്ക കിതാബ്, ഇങ്ങടുക്ക് ഇപ്പൊ പറഞ്ഞുതരാം, ഇപ്പൊ പഠിപ്പിച്ചാരാ, ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക കിതാബ്. ഇതേ നിങ്ങളെ ഇടമുട്ടം പോലെ ഇടക്കൊന്ന് മുട്ടിക്കാൻ നോക്കിയതാ. അടക്കൂല മക്കളെ, ഇത് മുസ്ലിയാരാ, മനസ്സിലായോ? നിങ്ങളെ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കി. നേരത്തെ ചാട്ടൊന്നും കണ്ടില്ലെന്ന് കിതാബ് കൈ കിട്ടിയപ്പോ ആകെ വെള്ളത്തിൽ വീണ കോയ്യ പോലെ നനഞ്ഞുപോയി. എന്താ പറഞ്ഞ്? അതിനപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇങ്ങനെ ഉണ്ട്, ഞാൻ പറഞ്ഞ കലീബുണ്ട്, മറ്റേതുണ്ട്, അതൊക്കെ പറഞ്ഞിട്ടാ മൂത്ത ഈ വിഷയം സൂചിപ്പിച്ചത്. എന്താണ് പറഞ്ഞത്? ഞങ്ങള് അസ്സലാമു അലൈക അയ്യുഹ നബി ഒരു വാചകം അതിനകത്ത് ഉത്തരിച്ചത് എന്ന് നിങ്ങൾക്ക് അറിയോ? ഇതൊരു ബഴ്സ, ഇത് ആരെ സാധനം എന്ന് പറയുന്നത്? ഈ സാധനം കൈ കിട്ടിയപ്പോഴാണ് കാണുന്നത്, ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ പഠിച്ചവനെ എന്ന്. അല്ലേ, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ശരിക്കും പഠിച്ചില്ല. ഇനി ഞാൻ ഒന്നേ എന്ന് വായിച്ചാലും കേട്ടോളൂ. വസ്തദല്ല ജമാഅത്തു മിൻഹും അബ്ദുൽ ഹഖ് അലാ ഹുസൂലി ഇസ്തിമാഇ മിനൽ മയ്യിതി ബിമശ്റൂഇയതി അസ്സലാമു അലൽ മൗതാ. മരിച്ചവരുടെ അടുത്ത് പോയി അസ്സലാമു അലൈക അയ്യുഹ നബി എന്നോ, അതുപോലെ മഖ്ബറയിൽ പോയി അസ്സലാമു അലൈക്കും ദാറ ഖൗമുൽ മുഅ്മിനീൻ എന്നോ അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അവിടെ കേൾക്കുമെന്ന് പറയുന്ന ചില ആളുകളുണ്ട്, തെളിവ് ധരിച്ച ചില ആളുകളുണ്ട്. ഫഖാലു, അവരുടെ തെളിവെന്താ? ലൗലം യസ്മഉ അസ്സലാമ, സലാമ കേൾക്കില്ല എന്ന് വന്നാൽ ലകാന ഖിത്താബുഹും ബിഹി അബദാ, അപ്പോൾ അവരോട് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് വെറുമൊരു കളിയായി പോവൂലേ, വൃഥാവിലായി പോവൂലേ. വഹുവ ബഹ്സുൻ ളഈഫ്, കേട്ടോ മുസ്ലിക്കുമാരെ, ആ വാദം തന്നെ ദുർബലാണ്. എന്താ മനസ്സിലാക്കിയത്? അതിനെതിരാട്ടോ, കേട്ടോ, ഇനി കേട്ടോ. ഇനി അദ്ദേഹം പറയണത് ഫഖദ് സബത ഫി തശഹ്ഹുദി മുഖാതബത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹുവ ലാ യസ്മഉ ജമീഅ ദാലിക ഖത്അ. ശരിക്കും പഠിച്ചോ. എന്തേ കിതാബ് തശഹ്ഹുദിൽ അസ്സലാമു അലൈക അയ്യുഹ നബിയോ, നിങ്ങളെ തന്തയിലെ ഗീർവാണ പ്രസംഗം ഉണ്ടല്ലോ, അസ്സലാമു അലൈക എന്ന് പറഞ്ഞ കേൾക്കൂലേ മൗലവിമാരെ, കേൾക്കൂലാന്ന് നിങ്ങളെ ശൈഖ പറഞ്ഞത്. ലാ യസ്മഊന ജമീഅ ദാലിക ഖത്അ, കേട്ടോ, കേൾക്കൂല, ഇനി കഴിഞ്ഞില്ല. അടുത്തത് ഇതുപോലെ തന്നെയാണ്, ഖബറിന്റെ അടുത്ത് പോയി അസ്സലാമു അലൈക അയ്യുഹ നബി എന്ന് പറഞ്ഞാൽ കേൾക്കോ? കേൾക്കൂല എന്നിട്ട് പറഞ്ഞു. ഇനി കേൾക്കൂ എന്ന് പറഞ്ഞ ഞങ്ങള് വാദം പൊളി കേട്ടോ. അത് നിങ്ങൾ പഠിച്ചോ. എന്താ കാര്യം? എന്താ കാര്യം? ശേഷം കേട്ടോളി. ഫഖദ് സബത ഫിൽ ഹദീസ് സ്വഹീഹ് ഫി അന്നൽ അബ്ദ ഇദാ ഖാല അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അസാബ കുല്ല അബ്ദിൻ സ്വാലിഹിൻ, എല്ലാവർക്കും അത് ബാധകമാകുന്ന. അപ്പോ അസ്സലാമു അലൈക അയ്യുഹ നബി എന്ന് പറഞ്ഞതുപോലെ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറഞ്ഞാലും കേൾക്കുന്നല്ലേ അർത്ഥം? എവിടുന്ന മുസ്ലിക്കന്മാരെ, അതിനാ പണ്ഡിതൻ പറഞ്ഞ എന്താണ്? വഹുവ ഖബറുൻ ബിമഅന ത്വലബി ഫത്തഖ്ദീറു അല്ലാഹുമ്മ സല്ലിം അലൈഹിം, അവിടെ കേൾക്കുമെന്നല്ല മറിച്ച് പ്രാർത്ഥനയാണ്. പഠിച്ചവനെ ഈ ഗുണവും രക്ഷയും അവർക്ക് നൽകണേ എന്ന പ്രാർത്ഥനയാണ് അവിടെയെന്ന് അതാ നിങ്ങളുടെ ശൈഖാണ് പറഞ്ഞത്. ും മറ്റതൊക്കെ ഉണ്ടെന്നോ ഒക്കെ ഉള്ളത് തന്നെ അതിനൊക്കെ കണ്ടിച്ചിട്ടായി പറഞ്ഞത്. അത് മനസ്സിലാക്കി. എന്താ നിങ്ങൾ പഠിക്കാഞ്ഞത്? എന്താ നിങ്ങൾ കിതാബ് കാണാഞ്ഞത്? സംവാദം ഒന്ന് കേട്ടപ്പോ നിങ്ങൾ ഓടിപ്പോന്നോ? വയസ്സരിമാരുടെ വർത്തമാനം കേട്ട്, സക്കാരിമാരുടെ പ്രസംഗം കേട്ട് ഓടിയതാ? എന്നാ കേട്ടോതാ, ഈ കിതാബ് കയ്യിൽ കിട്ടിയപ്പോ ആകെ നനഞ്ഞ കോയ പോലെ പുടുത്തം പൊട്ടു. എന്ത് വായിക്കണമെന്നറിയില്ല. അവിടെ അവിടെ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പറിച്ചു നോക്കുന്നു. ആദ്യം അടിവരയിട്ട് തന്ന് തെറ്റിച്ചതന്ന് പേജ് മറിച്ചു എന്ന് പറഞ്ഞ് എന്തൊരു വർത്താനം! ഞങ്ങളെ മുന്നിലിരുന്നിട്ടും നുണ പറയാൻ മടിയില്ലാത്ത മുസ്ലിയാക്കന്മാർ, ഞങ്ങൾ പേജ് മറിച്ചു അത്രേ. വായിച്ച് കേൾപ്പിച്ചു കൊടുത്തപ്പോ നനഞ്ഞ പടക്കായി, പിന്നെ പൊട്ടണില്ല. അപ്പൊ കിതാബിൽ ഉദ്ധരണി നിങ്ങൾ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, അതിനുള്ള മറുപടി ഞാൻ അപ്പ പറഞ്ഞു. ഇല്ല കൂട്ടരെ, നിങ്ങൾക്ക് തെളിയിക്കാൻ സാധ്യമല്ല. ഇനി ഞങ്ങളെ ചോദ്യത്തിന് മറുപടി നിങ്ങൾ പറഞ്ഞിട്ടില്ല.